ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നമ്മുടെ റിച്ചൂട്ടിനെ കാണാൻ വയ്യ. ഇതാണ് അല്ലേ കളി? ഇതാണ് ഏതാണ് ഇത്? വേണ്ട കളെ, കത്രിക വേണ്ട വേണ്ട, പൊട്ടിച്ചല്ലോ നമ്മളത് പൊട്ടിച്ചല്ലോ. അപ്പോൾ 2020 ഏപ്രിൽ 28 നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോ ഇടുമ്പോൾ, ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനൊരു സംഭവം നമ്മുടെ കയ്യിൽ കിട്ടുമെന്നുള്ളത്. അതിന് പ്രധാനമായിട്ടും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു 2023 ജനുവരി വരെയും നമ്മൾ അധികം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും ഒരു വീഡിയോ ഇട്ടായിട്ട്, അതായത് ഒരു മാസത്തിൽ 4 വീഡിയോ ഇട്ടായിട്ട് അങ്ങനെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത്. അതായത് യവനെ വെച്ചിട്ടുള്ള സീരീസ് വീഡിയോസ് ഇല്ല. അതിന് മുമ്പ് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുറച്ചൊരു 3 ലക്ഷം സബ്സ്ക്രൈബർ വരെ ആയി നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ആഴ്ച പിടിച്ചിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയത്. അങ്ങനെ നമ്മളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ചെറിയൊരു ഹാർഡ് വർക്കിൻ്റെയും പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴും കുരുത്തക്കേടാണെങ്കിലും ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ അവ അങ്ങോട്ട് വിടും. ഒരു 60 സെക്കൻഡ് തോക്കെടുക്കാൻ ഓടും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടി കാണിക്കും. ഒരു 60 സെക്കൻഡ് വീഡിയോ നിങ്ങൾ കാണുമ്പം അതിൻ്റെ പിന്നാമ്പുറത്ത് എങ്ങനെ പോയാലും ഒരു മിനിമം 1 മണിക്കൂറത്തെ പണിയെങ്കിലും ഉണ്ടാവും. മിനിമം 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ എടുക്കുന്ന വീഡിയോസും ഉണ്ട്. നിങ്ങൾ കാണുന്ന ആ ഒരു 60 സെക്കൻഡ് ചിലപ്പോൾ പലർക്കും തോന്നും ആ കൊച്ചിനെ വെച്ചിട്ട് പെട്ടെന്ന് എളുപ്പത്തിന് എടുക്കാമെന്ന്. ഒരു കാരണവശാലും നടക്കാത്തൊരു സംഭവമാണത്. ഇതുവഴി ഒരു പട്ടിക്കുട്ടി പോയി, അതിനെ ഒട്ടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കേട്ടത്. അപ്പം എത്ര കുരുത്തക്കേടുണ്ടെങ്കിലും നമ്മൾ പറയണത് അനുസരിക്കാറുണ്ട്. പക്ഷേ സമയം എടുക്കും. അതിനനുസരിച്ച് നമ്മൾ അത്രയും ക്ഷമയിൽ നിൽക്കണം. ചില സമയത്ത് ക്ഷമയുടെ നെല്ലിപ്പലക നഷ്ടപ്പെടാറുണ്ട്. ഇട്ടിട്ട് പോയ സമയങ്ങളുണ്ട്. പക്ഷെ അവനെ നമ്മൾ സ്ട്രെയിൻ ചെയ്യിച്ചല്ല ചെയ്യിക്കുന്നത്. അവന് പറ്റില്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. കാര്യം അവന് പറ്റുമെങ്കിലല്ലേ ചെയ്യത്തുള്ളൂ. നിൽക്കുന്നതാണ്ട് നമ്മുടെ റിച്ചൂട്ടനും പിന്നെ നമ്മളുടെ ഈ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇത്രയും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന നിങ്ങൾക്കും പോയി വെയില് പോയി. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്യണം. നമ്മൾ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്തിരുന്നു. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. പെട്ടെന്ന് എടുത്ത തീരുമാനം. പറഞ്ഞില്ലേ, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. നമ്മള് ആറ്റിങ്ങൽ കച്ചേരിയിടയിൽ വെച്ചിട്ട് അൺബോക്സ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. ചേട്ടാ അങ്ങനെ വിചാരിച്ചത്. ഇത് വന്നിട്ട് കുറച്ച് നാളായി, 2 ആഴ്ചയെങ്കിലും ആയെന്നാണ് എൻ്റെ ഒരു തോന്നല്. വെയിൽ വന്നേ കുറച്ച് നാളായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം വന്ന സമയത്ത് എനിക്ക് നല്ല പനിയായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് ആറ്റിങ്ങൽ കച്ചേരിയിടയിൽ ജംഗ്ഷനിൽ വെച്ചിട്ട് തന്നെ അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ച് പ്ലാൻ ഇട്ടതാ. അപ്പോൾ അന്ന് രാത്രി ആയപ്പോ എനിക്ക് അപ്പൊ അത് വീണ്ടും മുടങ്ങി. അങ്ങനെ പിന്നെ 16-ാം തീയതി ആയപ്പോഴത്തേക്കും കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. പിന്നെ നമ്മള് അമ്പലത്തിൽ പോകാനായിട്ട് മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മുത്തപ്പനെ കാണാൻ പോകണമെന്ന്. അപ്പൊ വിചാരിച്ച് എന്തുകൊണ്ട് നമുക്ക് മുത്തപ്പന്റെ മുമ്പ് ഇരുന്നിട്ട് അൺബോക്സ് ചെയ്തുകൂടാന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം പറഞ്ഞു നമുക്ക് ഇതും കൂടി കൂടെ കൊണ്ടുപോയി മുത്തപ്പന്റെ അമ്പലത്തിൽ പറ്റുമെന്ന് പറഞ്ഞുകൂടാ. പറ്റുമെങ്കിൽ നമുക്ക് അൺബോക്സ് ചെയ്യാം. അവിടെ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പൊ അവിടെ കൊണ്ട് അൺബോക്സ് ചെയ്താലെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് കാറിലെടുത്ത് വെച്ചോണ്ട് പോയി. അവിടെ ചെന്നപ്പോ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങള് ഒരു 4ാമത്തെ ചേട്ടായി 3ാമത്തെ തവണയാണ്. 3ാമത്തെ തവണ പോകുന്നത്. ഞാൻ 4ാമത്തെ തവണയാണ് പോണേ. പക്ഷെ ഇത്രയും വർഷം പോയതില് ഇത്രയും തിരക്കുള്ള ഒരു സമയം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് അത്രയും തിരക്കായിരുന്നു ഇവിടെ. വെയില് വന്നേ. അങ്ങനെ നമ്മൾ ആദ്യം പോയി തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ പോയി അവിടെ നിന്ന് അൺബോക്സ് ചെയ്ത് ആ വീഡിയോ നിങ്ങളിപ്പോൾ കാണാം. അൺബോക്സ് ചെയ്തു എന്ന് വെച്ചാൽ ഭയങ്കര ബഹളമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങള് ജസ്റ്റ് അവിടെ ഇരുന്ന് മുത്തപ്പന്റെ മുമ്പ് ഇരുന്നിട്ട് തുറന്നു. അപ്പൊ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് അമ്മയാ വീഡിയോ എടുത്ത്. അപ്പൊ അതൊന്നും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ചുറ്റിനും ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആ വീഡിയോ ഉണ്ട്. നമ്മളിവിടെ നിന്ന് പ്ലേ ബട്ടൺ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടെ ചെന്നിട്ട് അൺബോക്സ് ചെയ്യാൻ പറ്റുമോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടായിരുന്നു. എന്നാലും കൊണ്ടുപോയിട്ട് പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയപ്പോഴത്തേക്ക് ബ്ലേഡും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. കയ്യിലുണ്ടായിരുന്നത് ആകെ ഒരു ചാവിയാണ്. ഇതൊക്കെ വെച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും
ബാക്കിലും സൈഡിലും ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ നടന്നു പോകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇപ്പോൾ വീഡിയോയിലില്ല, കുറേ പേര് നമ്മുടെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ കൈയും കിട്ടി ഇങ്ങനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവരും നമ്മളും ഒരേപോലെ ആകാംക്ഷഭരിതരായിരുന്നു. കാര്യം ഇപ്പം നമുക്കറിയാം ഇതിനകത്ത് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടനാണെന്ന്. അപ്പോൾ അതെങ്ങനെ ഇരിക്കുമെന്ന് കാണാനായിട്ട് നമുക്കും ഒരാഗ്രഹമായിരുന്നു. പലർക്കും ഇതെന്താണെന്ന് പറഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അങ്ങനെയും കുറേ പേരിങ്ങനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കവേ നമ്മൾ അൺബോക്സ് ചെയ്യാനായിട്ട് ഇങ്ങനെ തിരിച്ചിങ്ങനെ വെച്ച് അൺബോക്സ് ചെയ്യുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ചുറ്റും വേറെ ഒന്നും നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയില്ല, അത് കണക്കായിരുന്നു. നമുക്ക് ഇതൊന്നും വേറെ ഒന്നും ഒന്നും നമ്മുടെ മനസ്സിലായിരുന്നു. ഇത് ഇങ്ങനെ ഇരിക്കും, ഇത് അൺബോക്സ് ചെയ്യുക ഒരു വിറയിലായിരുന്നു. എങ്ങനെ പറയണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിലോട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. അതിൻ്റെ ഇടയിൽ ബാക്കിലോട്ട് ഒരാൾ താന്നുപോയി, പ്ലേ ബട്ടൻ്റെ മറവിലായിപ്പോയി. അതുകൊണ്ട് റിച്ചൂട്ടിനെയും പിടിച്ച് എണീപ്പിച്ചു. നമ്മൾ ഇങ്ങനെ പ്ലേ ബട്ടൺ ഇങ്ങനെ കാണിക്കുകയാണ്. ഇതിന് നമ്മൾ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് നന്ദി പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന്. നിങ്ങൾ മാത്രമാണ് ഇതിന് കാരണം. ആ ബാക്കിൽ ആ മാമൻ ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു, ഇത് എന്താണ് സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് നേരം നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്കിത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു ഫോട്ടോയൊക്കെ എടുക്കണം. നമുക്കിങ്ങനെ നല്ലതുപോലെയൊന്നും നോക്കാനൊന്നും പറ്റിയില്ല ആ സമയത്ത്, അത്ര തിരക്കായിരുന്നു അവിടെ. ആ സമയത്ത് ഇരുന്ന് അൺബോക്സ് ചെയ്ത്, പക്ഷേ ഇതുവരെയും നമ്മൾ നല്ലതുപോലെ കണ്ടില്ല. അതിനുശേഷം പാക്ക് ചെയ്ത് വെച്ചതാണ്. അതേ കണക്ക് തന്നെ ഇരിക്കുകയാണ്. ഇതുവരെ തുറന്ന് നോക്കിയില്ല. എന്തായാലും ഒന്നും കൂടെ ഒന്ന് തുറക്കാം, നമ്മൾ നേരിട്ടൊന്ന് കാണിക്കാം. തുറക്കാം നമുക്ക്. അമ്മ തുറക്കാൻ പറ. ഇതിന് മുന്നേ നമ്മളൊരു സിൽവർ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് തന്നെയാണ്. ഒരു ഫ്രണ്ടിലൊരു സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ചാൽ സിൽവറിന് വെയിറ്റ് ഇല്ല, ഇത് ഭയങ്കര വെയിറ്റ് ആണ്. സിൽവറും ഇതുമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അതിന്റെ ഇരട്ടി സൈസും ഉണ്ട്. കാർഡൊക്കെ ഉണ്ട് കേട്ടോ. വാവയ്ക്ക് തരുന്നൂടാ. വേറെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബിന്റെ റെക്കഗ്നൈസ്ഡ് യുവർ ടീം എന്നൊക്കെ പറഞ്ഞിട്ട് കീറിക്കൂടാ സർട്ടിഫിക്കറ്റ്. പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. അമ്മ എടുത്തു തരട്ടെ. ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് അതും കൊണ്ടേ പോകുള്ളൂ. വേറെ എന്നാലും ഇവിടെ കീറി ഒരു വാവയ്ക്ക് തരാം. അമ്പോ കൊള്ളാം മക്കളെ. റിച്ചായ കണ്ട അതാണ്ട നോക്കി കണ്ട റിച്ചായ കണ്ട കൊള്ളാമോ? റിച്ച അതിന് മുടിയൊക്കെ കോതിയെ ഒരു 2-3 കിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. 10 ലക്ഷം സബ്സ്ക്രൈബർ ആയി എന്നുള്ള വാവയും കൂടെ പിടിച്ചു. 10 ലക്ഷം സബ്സ്ക്രൈബർ ആയി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എങ്ങനെ പറയണം, നന്ദി പറയണമെന്ന് അറിഞ്ഞില്ല. ഒരുപാട് താങ്ക്സ് ഉണ്ട് നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ കാരണമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇത് കിട്ടുമെന്നോ എന്നെപ്പറ്റി സ്വപ്നം കാണും, പക്ഷേ കിട്ടുമെന്ന് ഒട്ടും വിചാരിച്ചിരുന്നില്ല. നമ്മൾ ചാനൽ തുടങ്ങിയപ്പോഴും നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നമുക്ക് ഒരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടണം ആഗ്രഹമായിരുന്നു. കാര്യം 1 ലക്ഷം സബ്സ്ക്രൈബർ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ 10 ലക്ഷം കിട്ടണം ആഗ്രഹിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് തുടങ്ങിയ സമയത്ത്, പിന്നീട് ആഗ്രഹിച്ചിട്ടില്ല എന്നല്ല, തുടങ്ങിയ സമയത്ത് ഇതൊന്നും നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഒരുപാട് പേരൊക്കെ ഇതിങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കണം കണ്ടപ്പോഴത്തേക്ക് ആഗ്രഹിച്ചിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം കിട്ടിയില്ല, പക്ഷേ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. നമ്മളെ സാധിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പം എങ്ങനെ എന്ന് വെച്ചാൽ ഞങ്ങൾ കണ്ടിന്യൂസ് വീഡിയോ ഞാൻ സംസാരിക്കുന്നുണ്ടാണ് അവനങ്ങനെ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണേന്ന് പറയാം. സപ്പോർട്ട് ചെയ്യണേ.
ഇപ്പൊ തൽക്കാലം അവന്റെ ഭാഷ നമുക്ക് മാത്രം മനസ്സിലാവുള്ളൂ കേട്ടോ. അവന്റെ ഭാഷ കേട്ട് കഴിഞ്ഞാല് നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ചില സമയത്ത് ഇന്നലെ അപ്പൂപ്പൻ്റെ അടുത്ത് ഇല്ല അച്ഛൻ പറയട്ടെ, അപ്പൂപ്പൻ്റെ അടുത്ത് പറഞ്ഞ അമ്മാമ്മ ഉറങ്ങണ്. അമ്മാമ്മ ഉറങ്ങണം എന്ന് പറഞ്ഞാണ് അമ്മാമ്മ ഉങ്ങി. പക്ഷെ പെട്ടെന്ന് കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല അവൻ എന്താ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞോട് എല്ലായിടത്തും പറഞ്ഞോട് വാവേരെ ബലൂൺ പൊട്ടിപ്പോയെന്ന് പറ. കാറ്റ് പോയി. എവിടെ നിന്നാണ് ബലൂൺ വാങ്ങിക്കണ? മാമാമ വീട്ടിൽ നിന്ന്. മാമാമ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന്. നമ്മള് രാമ പ്രാർത്ഥിക്കില്ല, അതാണ് അവൻ മാമാമ ആക്കിയത്. എങ്ങനെയാണ്? മാമാമ വീട്ടില് അന്തൂണ ഉണ്ട്. ബലൂൺ എന്ന് പറഞ്ഞെടുത്തപ്പോ അവൻ അന്തൂണേ എന്നാണ് പൊട്ടിപ്പോയി. ഇങ്ങനെ കാറ്റ് നിറച്ച് ബലൂൺ വരിപ്പിക്കണം അല്ലേ? മാമാമ്മ വീട്ടിൽ പോയി വാങ്ങിക്കാം നമുക്ക് കേട്ടാ. ഇതാര് കൊണ്ടുവന്നേക്കളെ? ഇതാര് കൊണ്ടുവന്നത്? അമ്മ കൊണ്ടുവന്ന. നമ്മളുടെ കൈ കിട്ടിയെന്ന് ഞാൻ പറയട്ടെ. ഏപ്രിൽ 5-ാം തീയതി ഞങ്ങളുടെ കൈ കിട്ടിയ, ഇന്നിപ്പോ ഏപ്രിൽ 21. ഇത്രയും ദിവസമായി നമ്മളുടെ കൈയിട്ട് അൺബോക്സ് ചെയ്ത് ഇതിടക്കൊന്ന് നോക്കാനായിട്ട്. ഞാൻ നോക്കട്ടെ ചേട്ടാ സംസാരിച്ചോ. അപ്പൊ റിച്ചിട്ടൻ പറഞ്ഞു കൊടുത്താണ്. വാവേരെ പേരെന്താണ്? റിച്ചു. ഒരുപാട് പേര് ഇവൻ ഭയങ്കര വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. കുരുത്തക്കനെ കൊണ്ടിട്ട് ഒരു 10 മിനിറ്റ് എടുക്കും എവിടെയെങ്കിലും ചെന്ന് ഒന്ന് അവിടെ സെറ്റ് ആവാൻ. സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ച കെട്ടത്തില്ല. അപ്പൊ എല്ലാരും വന്നിട്ട് അയ്യോ കുട്ടി മിണ്ടണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിചയമില്ലാത്ത ഒരാളിനെ അല്ല പരിചയമുള്ള ആളിനെ കണ്ടു കഴിഞ്ഞാലും ഇവ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് എടുക്കും അപ്പോൾ അവിടെ സെറ്റ് ആവാൻ. ആ സമയത്ത് ആരും അവനെ തൊടാനോ പിച്ചാനോ ഒന്നും പാടില്ല. അത് വേറൊരു സംഭവമാണ്. അത് ഇപ്പം അമ്പലത്തിലൊക്കെ പോയ സമയത്ത് ആരൊക്കെ വന്നിട്ട് കയ്യിൽ പിടിക്കുക എന്നൊക്കെ ചെയ്ത് ആളിനൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ കയ്യിൽ പിടിക്കണ കവളി പിടിക്കണ അതൊന്നും ഇഷ്ടമല്ലാത്തൊരാളാണ്. നമ്മളെ പോലും ഇഷ്ടമല്ല. പക്ഷേ ഞങ്ങള് മുത്തപ്പനെ കാണാൻ നിന്നപ്പോഴത്തേക്ക് ഒരു അമ്മ ഓടി വന്ന് കെട്ടുപിടിച്ച് ഉമ്മയൊക്കെ വെച്ചേട്ടാ. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്താന്നറിയില്ല. സാധാരണ നമ്മളങ്ങനെ ആരെങ്കിലും ഇങ്ങനെ തൊടുകയെ അല്ലെങ്കിൽ നമ്മൾ ഉമ്മ വെച്ചാൽ പോലും ഭയങ്കര എല്ലാവരും എക്സ്പെക്ട് ചെയ്ത് വരുന്നതെന്ന് വെച്ചാൽ അവൻ ഭയങ്കരമായിട്ട് മിണ്ടെന്ന് പറഞ്ഞിട്ട് എക്സ്പെക്ട് ചെയ്ത് വരും. അപ്പൊ മിണ്ടുമ്പോഴത്തേക്ക് അവൻ മിണ്ടത്തില്ല, പേര് വെച്ചാൽ അവൻ പറയത്തില്ല. അത് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു കൊച്ചു വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു അത് മറ്റേ കാർട്ടൂണിലുള്ള കൊച്ചല്ലേ ഇത്. അങ്ങനെ വന്നിട്ട് മിണ്ടാനായിട്ട് വന്ന് ഹായിയെ കൊടുത്തപ്പോഴത്തേക്ക് ഉടനെ അങ്ങ് കിടന്നു. വാവ ഉറങ്ങിയെന്ന്. എങ്ങനെ പറഞ്ഞു? വാവ ഉറങ്ങിയെന്ന് എങ്ങനെ? വാവ ഉറങ്ങിപ്പോയപ്പോഴേ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ക്യാരക്ടറൊക്കെ ഉണ്ട്. ഈ ഒരു ഇതിന് നിങ്ങൾ തന്ന ഈ സപ്പോർട്ട് ഇനിയും തരണം എന്നുള്ള ഇത് ഇനിയും തരണം എന്ന് പറയാം. ഇനിയും തരണം. തരണേ. അതൊക്കെ മതി, അത്രയും മതി അല്ലേ കളെ? ഉമ്മോട് എല്ലാവർക്കും ഒരു ഉമ്മോട് തന്നെ. താങ്ക് യു പറ എല്ലാവർക്കും. താങ്ക് യു. ബാബ സൂപ്പർ ആണെന്ന് പറ. സൂപ്പർ എന്ന് പറ. ബാബ ഉണ്ട്. പിന്നെ അവന്റെ കയ്യിൽ നിന്ന് കുറെ കാര്യങ്ങളും കിട്ടി പറയും. അത് ചിലപ്പോ അമ്മക്ക് തന്നെ മനസ്സിലാവത്തില്ല. അമ്മേരെ പേര് പറഞ്ഞു കൊടുത്താണ്. അമ്മേരെ പേര് വീണ. എന്റെ അമ്മ പറയും ഞാൻ പണ്ട് ആനി എന്നാണ് പറഞ്ഞിരുന്നത് എന്റെ പേര്. കാക്ക കാക്ക കൊക്ക് പൂച്ച. ഓക്കെ. അവന് കൊക്ക് ഈ പരിസരത്തിൽ ഈ ലോകത്തുള്ള എല്ലാ കൊക്കും അച്ഛമ്മ വീട്ടിലെ കൊക്ക് എവിടെയുള്ള കൊക്ക് എവിടെയുള്ള കൊക്കാണ്? അച്ഛമ്മ വീട്ടിലെ കൊക്കാണ്. അച്ഛമ്മ വീട്ടിലെ വയലിലെ കൊക്കാണ് ഈ ലോകത്ത് എല്ലായിടത്തും. അവിടെ നിന്ന് പറഞ്ഞു പറഞ്ഞതാണല്ലേ നിങ്ങളെ? അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ടാറ്റ. അടുത്ത വീഡിയോയിൽ വരാന്ന് പറ. അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റ.